ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ തുടങ്ങാതാണെങ്കിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ? വന്നു. എല്ലാരും എത്തിയോ? എല്ലാവരും എത്തിയിട്ടില്ലെന്ന് കുറച്ചുപേര് വന്നിട്ടുള്ളൂ. എല്ലാരും എത്താറില്ല സമയത്തിന്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ എന്ത് തുടങ്ങണോ വേണ്ടേ? 13 പേരായിട്ടുള്ളൂ അല്ലേ? നമ്മളെന്താ പറയണേ മാതാജി? അവരില്ലാണ്ട് തുടങ്ങാൻ പറയണോ, വന്നിട്ട് തുടങ്ങാൻ പറയണോ? സമയമാണെങ്കിൽ അരമണിക്കൂറല്ലേ ഉള്ളൂ. എന്താ ചെയ്യണം? എല്ലാരും മെസ്സേജ് തുടങ്ങുമ്പോഴത്തേന് എത്തിക്കോളും മാതാജി. മറ്റേ ക്ലാസ്സിലും കയറണം മാതാജി, അതുകൊണ്ടാണ്. മാതാജിക്ക് അപ്പുറത്തും ക്ലാസ്സിൽ കയറണ്ടേ? അതാ ഞാൻ പറഞ്ഞ അപ്പുറത്ത് കയറുമ്പോൾ ആകെ അരമണിക്കൂർ. ഹരേ കൃഷ്ണ അപ്പൊ എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം അല്ലെ? 7ാമത്തെ അധ്യായമാണ്. ജ്ഞാന വിജ്ഞാന യോഗത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അപ്പൊ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഈ ജ്ഞാനം 2ാമത്തെ ഭാഗത്തിലോട്ട് കിടക്കാണ്. നമ്മൾ ആ ഭഗവത്ഗീതയുടെ 3 ഭാഗത്തില് 2ാമത്തെ ഭാഗം എന്താണ്? ഫസ്റ്റ് പാർട്ട് നമ്മൾ പറഞ്ഞു കർമ്മയോഗമാണ് അല്ലെ? 2ാമത്തെ ഭാഗം ഏതാണ്? ഭക്തിയോഗത്തിലേക്ക് കടക്കാണത്. അപ്പൊ കർമ്മം ചെയ്ത് പരിശുദ്ധരായിട്ട് നമുക്ക് എന്ത് വേണം? ജ്ഞാനം നേടണമെങ്കിൽ ഭക്തി ഉണ്ടാകണം നമുക്ക് അല്ലെ? ഭക്തി ഉണ്ടാകാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയാണെന്ന് ഭഗവാൻ ഇപ്പൊ ഈ അധ്യായങ്ങളിലൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. ഞാനൊന്ന് വാതിൽ ചാടിക്കോട്ടെ. സൗണ്ട് വരുന്നുണ്ടോ ഇപ്പൊ മാതാജി? ഇല്ല, സൗണ്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനില് മനസ്സ് കേന്ദ്രീകരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുള്ള വഴികളൊക്കെയാണ് നമുക്ക് ഇനി ഭഗവാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാണ്. നമുക്ക് നോക്കാം. ശ്രീ രാധാഗോവിന്ദ് ജയ്. ശ്ലോകം 1. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച. നമോ ഭഗവതേ വാസുദേവായ. മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി സംശയങ്ങളെല്ലാം നീങ്ങി എങ്ങനെയാണ് യോഗം പരിശീലിക്കുന്നത് എന്ന് അറിയാനായിട്ട് പറഞ്ഞു തരാം. അത് എങ്ങനെയാണെന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെ പറഞ്ഞ? ഭഗവാൻ അർജുനോട് തച്ഛൃണു എന്നാണ് പറയുന്നത്. എന്താ പറയുന്നത്? തച്ഛൃണു, എന്നിൽ നിന്ന് കേൾക്കൂ. കൃഷ്ണനിൽ നിന്ന് കേൾക്കാനാണ് ഭഗവാനോട് പറയുന്നത്. എന്നിൽ നിന്ന് കേൾക്കൂ, തച്ഛൃണു എന്നാണ് ഭഗവാനോട് പറയുന്നത്. കാരണം ഇത് ഉപദേശിക്കാനായിട്ട് ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ളൊരു പ്രമാണികനില്ല. അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ആ കൃഷ്ണാവബോധം അത്രയും യുക്തമായ രീതിയിൽ ഏറ്റവും എന്താ പറയാ ഏറ്റവും ടോപ്പ് മോസ്റ്റ് രീതിയിൽ നമുക്ക് അത് കിട്ടാനുള്ള ഒരു അവസരമാണ്. അങ്ങനെ ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പരമഭക്തന്മാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ജ്ഞാനം നേടാൻ സാധിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അവസരമാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഭക്തിയുടെ പ്രക്രിയ എന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞ നവവിധ ഭക്തി. നവവിധ ഭക്തിയിൽ ഏതൊക്കെ വരുന്നത്? ശ്രവണം, കീർത്തനം, അറിയാവോ? സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഏതൊക്കെ വരുന്ന നവവിധ ഭക്തിയില്? ശ്രവണം. ഫസ്റ്റ്
നമുക്ക് ഉണ്ടാവേണ്ടത് എന്താണ്? ശ്രവണം. ശ്രവിക്കാനുള്ളൊരു കഴിവുണ്ടാവണം നമുക്ക്. ആദ്യം ശ്രവണം വന്നു, പിന്നെ ഭഗവാനെ കീർത്തിക്കുക, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് എന്ത് പറയുന്നത്? നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് നവവിധ ഭക്തികള്? ഏതൊക്കെയാണ് നവവിധ ഭക്തികൾ? ഏതൊക്കെയാണ്? കീർത്തനം, സ്മരണം, സ്മരണം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. ഇത് നമുക്ക് അറിയേണ്ടതാണ്. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ഫസ്റ്റ് തന്നെ നമ്മൾ കേൾക്കുന്നത്. ഫസ്റ്റ് നമ്മൾ എന്താ സ്റ്റെപ്പ് എടുക്കണം ഭക്തിയിലേക്കുള്ളത്? നമ്മള് ക്ലാസ്സിൽ കയറിയിട്ട് എന്താണ് ഭഗവത്ഗീത നമ്മൾ കേൾക്കാണ് ചെയ്യുന്നത്. അതാണ് ശ്രവണം. അത് കഴിയുമ്പോ നമുക്ക് മനസ്സിലാവുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ കീർത്തിക്കാൻ തുടങ്ങും. അപ്പൊ അത് കീർത്തനം. കീർത്തനങ്ങൾ പാടി ഭഗവാനെ നമ്മൾ കീർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പിന്നെന്താണ്? നമ്മള് സ്മരണം. അപ്പൊ നമുക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ടു നമുക്ക് മനസ്സിലായപ്പോ ഭഗവാനെ നമ്മൾ പ്രശംസിക്കാൻ, കീർത്തിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർക്കാൻ തുടങ്ങും. പിന്നെ നമ്മള് ഭഗവാന്റെ പാദസേവനം വന്നു. പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ ആദ്യത്തെ 3 ഏതാണ്? ശ്രവണം, കീർത്തനം, സ്മരണം. അത് മറക്കരുത്. ആദ്യം നമ്മൾ കേട്ടു, കീർത്തിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാ? സ്മരണം, ഓർക്കണം. ഇത് 3 നമ്മൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് ചെയ്യേണ്ടത് ശ്രവണം, കീർത്തനം, സ്മരണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെന്തൊക്കെയാ പറഞ്ഞത്? പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഒന്നാമത്തേതാണ് ഇപ്പോ ശ്രവണം. പിന്നെ സ്മരണം. 3 മനസ്സിലായല്ലോ? ശ്രവണം, കീർത്തനം, സ്മരണം. പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി. അപ്പൊ നമ്മള് ഭഗവാനെ പരമ സത്യമായിട്ടുള്ള ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നവവിധ ഭക്തിയിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യേണ്ടത്? നവവിധ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത്. കൃഷ്ണനിൽ മനസ്സ് സ്ഥിരമായിരുന്നത് കൊണ്ട് പരമസത്യം എന്തെന്ന് പൂർണ്ണമായി അറിയാൻ കഴിയൂ. കൃഷ്ണനിൽ സർവ്വവിഭൂതികളും തികഞ്ഞിട്ടുണ്ട്. പൂർണ്ണവും ശാസ്ത്രാനുസൃതമായ ജ്ഞാനം ഭഗവാനാണ്. കൃഷ്ണാവബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെ എന്ന് മനസ്സിലാക്കാം. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാവബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ കേൾക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയൂ. യോഗാനുഷ്ഠാനം കൊണ്ട് മാത്രം പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെ കുറിച്ചുമുള്ള എല്ലാ അറിവും തനിയെ ലഭിക്കും. അപ്പൊ ഭഗവാനില് മനസ്സ് സ്ഥിരമായിരുന്നാൽ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? പരമസത്യം എന്തെന്ന് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണനിൽ എല്ലാ വിഭൂതികളും നിറഞ്ഞിട്ടുണ്ട്. പൂർണ്ണം ശാസ്ത്രാനുസൃതമായ ജ്ഞാനം ആരിലാണ്? കൃഷ്ണനിൽ തന്നെയാണ്, ഭഗവാനിലാണ്. കൃഷ്ണാവബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ പരമജ്ഞാനം ഏറ്റവും വലിയ അറിവ് ആരാണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ്. കൃഷ്ണനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ ആ കൃഷ്ണാവബോധം ഉദിച്ച ഭക്തനിൽ നിന്ന് കേൾക്കുന്നത് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? ഭഗവാന്റെ ആ ശാസ്ത്രം ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കൃഷ്ണാവബോധ യോഗാനുഷ്ഠാനം കൊണ്ട് മാത്രം പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെ കുറിച്ചുമുള്ള എല്ലാ അറിവും നമുക്ക് തന്നെ ലഭിക്കുന്ന പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് ഭക്തിയുടെ സ്റ്റെപ്പുകൾ നമ്മൾ മനസ്സിലാക്കി. 9 സ്റ്റെപ്പുകൾ: ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ ശേഷതഃ യജ്ഞാത്വാ നേഹ ഭൂയോന്യജ്ഞാതവ്യാമവശിഷ്യതേ. വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഇനി പൂർണ്ണമായി ഞാൻ നിനക്ക് വിശദീകരിച്ചു തരാം. അപ്പൊ അതിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നിനെയും കുറിച്ചും അറിയേണ്ടതായിട്ട് ആവശ്യമില്ല എന്ന് പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും, ഈ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ച് ആണ് എന്ത് പറയുന്നത്? സമഗ്രമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ അതീന്ദ്രിയ ജ്ഞാനം. നമുക്ക് നോക്കാം.
ഏതാണ്? ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം, അതായത് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള ചേതന. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെയും ചേതന എന്ന് പറയുമ്പോ എന്തായിരിക്കും വരുന്നത്? ഭൗതിക പ്രപഞ്ചവും അതിന്റെ പിന്നിലുള്ള ചേതന എന്ന് പറയുന്നത് ആരാണ്? എന്താണത്? ആത്മാവ്, ജീവാത്മാവ് അല്ലെ? ആത്മാവല്ല, ഒരു ശരീരത്തിന്റെ ഉള്ളിലേക്ക് അതിന് ചേതന ഉണ്ടെന്ന് നമ്മ പറയപ്പോഴാണ് ആത്മാവ് ഉണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെയും അതിന്റെ പിന്നിലുള്ള ചേതനയെയും, അതായത് ഭൗതിക പ്രപഞ്ചത്തെയും ജീവാത്മാവിനെയും കുറിച്ചുള്ള അറിവ്, ഉറവിടത്തെയും പിന്നെ ഈ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചുമുള്ള അറിവ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെയും ജീവാത്മാവിനെയും ഇതിന്റെ രണ്ടിന്റെ ഉറവിടം ആരാണ്? രണ്ടിന്റെ ഉറവിടം ഭഗവാൻ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് എന്ത് പറയണത്? ജ്ഞാനമാണ് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭൗതിക പ്രപഞ്ചം, ജീവാത്മാവ്, പരമാത്മാവ് ഇതിനൊക്കെ കുറിച്ചുള്ള അറിവ് നമുക്ക് എന്ത് പറയാം? അതീന്ദ്രിയ ജ്ഞാനം പറയാനായിട്ട് സാധിക്കും. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാനായിട്ട് കഴിയുള്ളൂ. എല്ലാത്തരം അറിവിന്റെയും ഉറവിടവും സർവത്തിനെയും കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യവും എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടാകണം. അപ്പൊ എല്ലാത്തരം അറിവിന്റെ ഉറവിടവും സർവ്വ കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യവും എന്തെന്നറിയണതിനുള്ള ഒരു ബുദ്ധിശക്തി ഉണ്ടാവണം. എല്ലാവർക്കും, ആർക്കായാലും ഒരാൾക്കുണ്ടായിരിക്കണത്. അപ്പൊ ഏതാണ്? എല്ലാത്തിന്റെ ഉറവിടം ആരാണ്? സർവത്തിനും കാരണഭൂതൻ ആരാണ്? എല്ലാ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യം എന്തെന്നുള്ളൊരു ബുദ്ധിശക്തി ഒരാൾക്ക് ഉണ്ടായിരിക്കണം. സർവ്വകാരണങ്ങൾക്കും കാരണം എന്തെന്നറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, പിന്നെ അറിയാൻ ഒന്നും ബാക്കിയില്ല. വേദങ്ങളിൽ പറയുന്നത് എന്താണ് പറയുന്നത്? സർവ്വകാരണങ്ങൾക്കും കാരണം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായിട്ട് വേറെ ഒന്നുമില്ല, എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ. അങ്ങനെ പിന്നെ അറിയാനായിട്ട് വേറെ ഒന്നും ബാക്കിയില്ല. അതാണ് ഇതിൽ പറയണത്, മുണ്ടോപനിഷത്തില് പറയണത്. അപ്പൊ ഭഗവാൻ ഉത്ഭവിക്കുന്ന ഒരു ശിഷ്യപരമ്പിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാനായിട്ട് കഴിയുകയുള്ളൂ. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി ശ്രദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടിയവരിലാണെങ്കിലോ ഒന്നിലേറെ പേര് എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ പലതരത്തിലുള്ള ആളുകളുണ്ട്. കുറെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കുറെ പേര് വരുന്നുണ്ടാവും അല്ലെ? കുറെ പേര് വരുന്നുണ്ടാവും. പക്ഷെ അതില് അത്രയും ആയിരക്കണക്കിന് ആളുകളില് പൂർണ്ണത നേടാൻ ഉദ്യമിക്കുന്നത് എന്താണ്? ചിലപ്പോ ഒരാൾ മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ പൂർണ്ണ നേടിയ 1000 പേരിലുണ്ടെങ്കിൽ അതിൽ ഒരാൾ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് വരുന്നുള്ളൂ. ബാക്കി ആർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല. താല്പര്യമുള്ളവർ വന്നാൽ തന്നെ അതിലും വളരെ കുറവ് മാത്രമായിരിക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് മുന്നിലോട്ട് വരുന്നുണ്ടാകുന്നത്. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യഥാർത്ഥം അറിയാൻ വയ്യ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠയത്ര കൃഷ്ണൻ. അപ്പോ ഭഗവാനാണ് എല്ലാത്തിന്റെയും, ഭഗവാനാണ് പരമപുരുഷനായിട്ട്, കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യഥാർത്ഥം അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠയാണ് ഏത്? ഭഗവാൻ കൃഷ്ണൻ. നമുക്കറിയാം ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ അതില് ഏറ്റവും ലാസ്റ്റ് നിൽക്കണല്ലേ, അതേതാണ്? ഭഗവാനാണ്. അതായത് ഭഗവാൻ കൃഷ്ണനാണ്, ബ്രഹ്മൻ, പരമാത്മ, ഭഗവാൻ. അപ്പൊ മൂന്നാമത് വന്നത് ഭഗവാനാണ്. ഭൂമിരാപനലോ വായുഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടഥ. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഭൗതിക പ്രകൃതി എങ്ങനെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭഗവാന്റെ എന്താ പറഞ്ഞ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം.
ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, പിന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതൊക്കെയാണ് എന്ത് പറയുന്നത് ഭൗതിക പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന 8 അടങ്ങുന്നത്. ഏതൊക്കെയാണ് 8 ഘടകങ്ങൾ പറയുന്നത്? ഒന്ന് ഭൗതിക പ്രകൃതിയില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്നാണ് പറയുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ വിസ്തര രൂപം 3 വിഷ്ണു രൂപങ്ങൾ ഉൾക്കൊള്ളുന്നു. ആദ്യത്തേത് മഹാവിഷ്ണു മഹത്വത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപോകുന്ന ഗർഭോദകശായി വിഷ്ണുവാണ് രണ്ടാമത്തെ മൂർത്തി. മൂന്നാമത്തെ മൂർത്തി ക്ഷീരോദകശായി വിഷ്ണു സർവപ്രപഞ്ച വ്യാപ്തമായ പരമാത്മാവാണ്. അവിടുന്ന് ഭഗവത് ശക്തികളിൽ ഒന്നിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം. എന്താണ് പറയുന്നത്? അപ്പൊ ഇവിടെ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ എന്ത് വരുന്ന 3 വിഷ്ണു രൂപങ്ങൾ വരാണ് ചെയ്യുന്നത്. ഏതൊക്കെയാണത്? കാരണോദകശായ വിഷ്ണു, പിന്നെ ഗർഭോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു എന്ന് പറയുന്നത് കാരണോദകശായ വിഷ്ണു പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദകശായ വിഷ്ണു ആണ്. സമഗ്ര പ്രപഞ്ചത്തിന്റെ ശക്തിയെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദകശായ വിഷ്ണു. മഹത്വത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതാണ് ആദ്യത്തെ വിഷ്ണു ആയിട്ടുള്ള കാരണോദകശായ വിഷ്ണു. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഈ ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപോകുന്ന ഗർഭോദകശായ വിഷ്ണു. അപ്പൊ ഇങ്ങനെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കും. നമ്മള് സാധന ഏത് ചാർട്ടാണ്? ഗോലോക ചാർട്ട് കണ്ടത് ഓർമ്മയുണ്ടോ? എല്ലാവർക്കും? ലെവൽ 1 നമുക്ക് ഗോലോക ചാർട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അതെ, ഓർമ്മയുണ്ട് മാതാജി. ഓർമ്മയുണ്ടോ? അപ്പൊ നമ്മൾ പറഞ്ഞത് അതിലിങ്ങനെ കുറെ ബോൾ പോലത്തെ യെല്ലോ കളർ ബോൾ നമുക്ക് കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? കാണിച്ചു തരുന്നത് സാർ ഒന്നുകൂടി. അപ്പൊ ആദ്യത്തേത് നമ്മൾ പറഞ്ഞു മഹാവിഷ്ണു സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നത്. രണ്ടാമത്തേത് കാരണോദകശായ വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണുവാണ് ഗർഭോദകശായ വിഷ്ണു. ആ ഗർഭോദകശായ വിഷ്ണു എങ്ങനെ പറഞ്ഞത്? ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപോകുന്ന ഗർഭോദകശായ വിഷ്ണു, അതാണ് രണ്ടാമത്തെ മൂർത്തി. അപ്പൊ ഓരോ ഇങ്ങനെ ഓരോരോ പ്രപഞ്ചങ്ങൾ, ഓരോ ബോള് പോലെ ഓരോരോ പ്രപഞ്ചങ്ങള്, ആ എല്ലാ പ്രപഞ്ചത്തിലും ആര് ഉൾപോകാണ് ചെയ്യണത്? ഗർഭോദകശായ വിഷ്ണു. രണ്ടാമത്തെ മൂർത്തി രൂപമായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണു അതിലേക്ക് ഉൾപോകാണ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തേത് എന്താണ് മൂർത്തി? ക്ഷീരോദകശായ വിഷ്ണു. മൂന്നാമത്തെ മൂർത്തി ക്ഷീരോദകശായ വിഷ്ണു എവിടെയുള്ളതാണ്? സർവപ്രപഞ്ച വ്യാപ്താവായ പരമാത്മാവാണ് അവിടുന്ന്. അപ്പോ നമ്മൾ പരമാത്മാ രൂപത്തിൽ നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ ഇരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു ആണ്. ഫസ്റ്റത്തെ വിഷ്ണു മഹാവിഷ്ണു സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. ആ ഓരോ പ്രപഞ്ചത്തിലും വൈവിധ്യം നൽകിക്കൊണ്ട് അതിലെല്ലാത്തിലും ആര് കടന്നുകൂടാണ്? ഗർഭോദകശായ വിഷ്ണു ഉൾപോകുന്നു. അതിനുശേഷം മൂന്നാമത്തെ മൂർത്തി രൂപമായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു സർവ പ്രപഞ്ച വ്യാപ്തമായിട്ടുള്ള പരമാത്മാവ്, അത് നമ്മുടെ ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും ക്ഷീരോദകശായ വിഷ്ണു ചതുർഭുജ രൂപത്തില് ക്ഷീരോദകശായി കൂടിയുണ്ട്, വിഷ്ണു കൂടിയുണ്ട്. അതാണ് 3 വിഷ്ണുമൂർത്തിയുടെ രൂപങ്ങള്. ഭഗവത് ശക്തികളൊന്നിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം എന്നത് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ ഭൗതിക ലോകത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതും ചെയ്യുന്നതും ആരാണ്? ഈ ഭഗവാന്റെ മൂർത്തി രൂപങ്ങളാണ്, ഈ വിഷ്ണുമൂർത്തി രൂപങ്ങളാണ്. ഈ 3 രൂപങ്ങള് ഗർഭോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ 3 മൂർത്തി രൂപങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഈ ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ സകല പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്, നടക്കുന്നത് ആരുടെ ആഭിമുഖ്യത്തിലാണ്? ഈ വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. അപ്പൊ നമ്മൾ പഞ്ചമഹാഭൂതങ്ങൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതാണ് പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ പ്രത്യക്ഷ ഭാവങ്ങളാണത്രേ ഈ പഞ്ചമഹാഭൂതങ്ങൾ. ഈ മഹാഭൂതങ്ങള് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇവയുടെ പ്രത്യക്ഷി ഭാവങ്ങളാണ് ഈ മഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ മൂർത്തി രൂപങ്ങളുടെ വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ്
ഇവിടെ എന്താ നടക്കുന്നത്? ഒരു മിനിറ്റ്. സെന്റൻസ് കംപ്ലീറ്റ് അല്ല. ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് സകല പ്രവർത്തനങ്ങളും ഭഗവാൻ നടത്തുന്നത്. സകല പ്രവർത്തനങ്ങളും നടക്കുന്നത് ഈ 3 വിഷ്ണുമൂർത്തികളുടെ എന്താണ് ആവിർഭാവത്തിലാണ്, അല്ലെങ്കിൽ ഈ അഭിമുഖ്യത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ മൂർത്തികൾ എന്തെന്ന് പറയാം? അവതാരങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകർക്കും പൂർണ്ണമായ ജ്ഞാനം നേടാനാവാത്തത് ഏതൊന്നിന്റെയും മൂലകാരണമായ കൃഷ്ണൻ അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകന്മാർക്ക് അല്ലെങ്കിൽ ഇവർക്കൊന്നും പൂർണ്ണജ്ഞാനം നേടാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? എല്ലാറ്റിന്റെയും മൂലകാരണമായിട്ടുള്ള ഭഗവാനെ അറിയാത്തത് കൊണ്ടാണ് ഇവർക്ക് അതിന് സാധിക്കാത്തത്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം പ്രകൃതി വിഭവങ്ങളെ, ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇതിനു പുറമെ ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ അർജുനനോട് പറയാണ്, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ വേറൊരു ശക്തിയെ കുറിച്ച് കൂടി പറയാണ് ജീവഗണങ്ങൾ. അതായത് ഭഗവാന്റെ മറ്റൊരു ശക്തിയായിട്ട് പറയുന്നതാണ് ഉത്കൃഷ്ട ശക്തിയാണ് പറയുന്നത്. ഉത്കൃഷ്ട ശക്തി ഉണ്ട്. അർജുനനോട് പറയണ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങൾ, ജീവാത്മാക്കളാണെന്ന് ഭഗവാൻ പറയാണ്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് ഉത്തമ പ്രകൃതിയായ ജീവസത്തുക്കളെ കൂടാതെ പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായത് കൊണ്ടാണ് പരിമിത ജ്ഞാനമുള്ള അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. ജീവസത്തുകൾ അവിടേക്ക് അധീനരും ഗുണം കൊണ്ട് ഭഗവാന്റേതിന് തുല്യരായതിനാൽ അവർ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തിയാകുന്നു. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണ് സ്പഷ്ടം. അപ്പൊ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തില് ഉത്തമ പ്രകൃതിയായ ജീവാത്മാക്കളെ കൂടാതെ പ്രവർത്തിക്കാനായിട്ട് ഭഗവാന്റെ 2 ശക്തി, ഒന്ന് അധമ ശക്തിയും ഒന്ന് ഉത്കൃഷ്ട ശക്തിയും. ഉത്കൃഷ്ട ശക്തിയാണ് ജീവഗണങ്ങൾ. ആ ജീവഗണങ്ങളെ കൂടാതെ പ്രവർത്തിക്കാനായിട്ട് സാധ്യമല്ല ഈ ഭൗതിക പ്രപഞ്ചത്തിന്. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായതുകൊണ്ട് പരിമിത ജ്ഞാനമുള്ള അദ്വൈതികൾ ഇതിനെ വാദിക്കുന്നു. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും ഒന്ന് തന്നെന്നുള്ള തെറ്റായൊരു പ്രസ്താവന ആര് വാദിക്കുന്നു പറഞ്ഞത്? പരിമിത ജ്ഞാനമുള്ള അദ്വൈതവാദികൾ ഇങ്ങനെ വാദിക്കുന്നു. ജീവസത്തുക്കളെ അവിടേക്ക് അധീനരും ഗുണം കൊണ്ട് ഭഗവാന്റെ തുല്യതുമായതിനാൽ അവർ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തികളാണ്. അപ്പൊ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ഭഗവാൻ അധീനതയിലുള്ളതാണ്. ഗുണം കൊണ്ട് ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെ ഗുണത്തിന് ഭഗവാന് തുല്യമാണ്. അളവിൽ മാത്രം വ്യത്യാസം, ഗുണത്തിൽ തുല്യമായത് കൊണ്ട് തന്നെ അവർ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തികളാണ്. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണ്. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളിൽ ഒന്ന് മാത്രമാണ് ഭഗവത്ഗീതയുടെ ദൃഷ്ടിയില് ജീവാത്മാവ് എന്ന് പറയുന്നത്. ഏതത്യോനീനി ഭൂതാനി സർവാണി ത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തഥ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. അപ്പൊ സൃഷ്ടിയിലുള്ള എല്ലാത്തിന്റെയും സൃഷ്ടിയുടെ ഉറവിടം എന്താണ്? സൃഷ്ടിയിലെ ഈ 2 ശക്തികളാണ്. ഏതാണ്? അധമ ശക്തിയും ഉത്കൃഷ്ട ശക്തിയും. ആധ്യാത്മികവും ഭൗതികമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവം വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായി അറിയുക. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ളതും അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എല്ലാ ശക്തികളുടെയും ഉറവിടം, എല്ലാത്തിന്റെയും ഉറവിടം എന്താണ്? ഉത്ഭവം മാത്രമല്ല വിനാശവും. എല്ലാത്തിന്റെ ഉത്ഭവവും അത് വിനാശവും ഭഗവാൻ തന്നെയാണെന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ സൃഷ്ടിയിലെ എല്ലാത്തിന്റെയും ഉറവിടം 2 ശക്തികളാണ്. ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള ഇവിടെയുള്ള എല്ലാറ്റിനെയും ഉത്ഭവവും വിനാശവും അവിടെ തന്നെയാണ്, ഭഗവാനിൽ തന്നെയാണെന്ന് നിശ്ചയമായിട്ടും അറിയുക. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് ഉള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ശരീരത്തില് മാറ്റം സംഭവിക്കുന്നത് അല്ലെ? ബാല്യം വരും, കൗമാരം വരും, യൗവനം വരും, വാർദ്ധക്യം വരും. ഇങ്ങനെ ഈ പരിണാമം സാധ്യമാക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് അത് സാധ്യമാകുന്നത്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണാരാണ്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. ജീവാത്മാവാകുന്ന
ഒരു ചെറിയ ഭഗവത് അംശത്തിന് അമ്പരചുംബിയായ ഒരു കെട്ടിടമോ വലിയൊരു ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെയോ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കും, എങ്കിലും അതിനെ ഒരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ജീവാത്മാവിന്, ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവിന് എന്താണ് വലിയ കെട്ടിടവും ഫാക്ടറി മഹാനഗരമൊക്കെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധിക്കില്ല ആർക്കും. കാരണം പ്രപഞ്ചം ആരുടെയാണ്? ഭഗവാന്റെയാണ്. ഭഗവാന് മാത്രമേ അത് സാധിക്കുന്നുള്ളൂ. സമയം എന്തായി? മത്ത പലതരം ജ്ഞാനാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എന്താ പറയുന്നത് ഇവിടെ? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല എന്ന് പറഞ്ഞല്ലേ? ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെ പറഞ്ഞത്? മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്ന പറഞ്ഞത്. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യമില്ല. മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്ക കോർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭഗവാനോട് പറഞ്ഞിരുന്നത് ഈ ഒരു ശ്ലോകത്തിൽ. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? എല്ലാം ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണ് അല്ലെ? ഭഗവാനാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്, ഭഗവാൻ തന്നെയാണ്. മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ ആ ഒരു നൂലാണ് ആ മുത്തിനെ മുഴുവനും ഇണക്കി കോർത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാനാണ് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്, ഭഗവാനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പൊ മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ് ഇവിടെ. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നത് ഭഗവത്ഗീത സിദ്ധാന്തിക്കുന്നത്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറയുന്നത് അല്ലെ? ആദിദേവനും ആനന്ദസാഗരവും സച്ചിദാനന്ദ മൂർത്തിയുമായ കൃഷ്ണ ഭഗവാനാണ്. ആദ്യത്തെ ജീവാത്മാവെന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നവന് മാത്രമേ ജനിമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ കൃഷ്ണനാണെന്നാണ് നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ. കാരണം എല്ലാത്തിനും കാരണമാരാണ്? ഭഗവാൻ തന്നെയാണ്. ആദിദേവനും ആനന്ദസാഗരവും സച്ചിദാനന്ദ മൂർത്തിയുമായ കൃഷ്ണ ഭഗവാനാണ്. ആദ്യത്തെ ജീവാത്മാവ് എന്ന നിലയില് ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും ഒക്കെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാരാണ്? ബ്രഹ്മാവാണെന്ന് പറയുന്നത്. ആദ്യത്തെ ജീവാത്മാവാണ് ബ്രഹ്മാവ്. അപ്പൊ ഭഗവാനെ അറിയുന്നവന് മാത്രമേ ജനിമൃതികളുടെ ഈ ബന്ധങ്ങളെ അതിജീവിക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ.